അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി. ആമേൻ. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി. ആമേൻ. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി. ആമേൻ. ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ മഹത്വത്താൽ സ്വർഗവും ഭൂമിയും നിറഞ്ഞിരിക്കുന്നു. മാലാഖമാരും മനുഷ്യരും അങ്ങ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധനെന്ന് ഉദ്ഘോഷിക്കുന്നു. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാകരുതേ. ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയും മുതൽ എന്നേക്കും ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ മഹത്വത്താൽ സ്വർഗവും ഭൂമിയും നിറഞ്ഞിരിക്കുന്നു. മാലാഖമാരും മനുഷ്യരും അങ്ങ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധനെന്ന് ഉദ്ഘോഷിക്കുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം സമാധാനത്തോടുകൂടെ. ഞങ്ങളുടെ കർത്താവായ ദൈവമേ, അങ്ങയുടെ അഗ്രാഹ്യമായ ശക്തിയാൽ ഞങ്ങളെ ഉണർവുള്ളവരാക്കണമേ. അങ്ങയുടെ പരിപാലനത്തിലുള്ള പ്രത്യാശയിൽ ഞങ്ങളെ ഉറപ്പിക്കുകയും അങ്ങയുടെ ശക്തമായ കരത്താൽ ഞങ്ങളെ ബലപ്പെടുത്തുകയും ചെയ്യണമേ. അങ്ങേക്ക് സ്തുതിയും ബഹുമാനവും കൃതജ്ഞതയും ആരാധനയും നിരന്തരം സമർപ്പിക്കുവാൻ അങ്ങയുടെ കൃപാവരത്താൽ ഞങ്ങളെ യോഗ്യരാക്കണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും. ആമേൻ. ദൈവമേ, ഞങ്ങളുടെ പിതാക്കന്മാരുടെ കാലത്ത് അവർക്കു വേണ്ടി അങ്ങ് ചെയ്തവ ഞങ്ങൾ കേട്ടിട്ടുണ്ട്. പിതാക്കന്മാർ ഞങ്ങൾക്കത് വിവരിച്ചു തന്നിട്ടുമുണ്ട്. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ദൈവമേ, ഞങ്ങളുടെ പിതാക്കന്മാരുടെ കാലത്ത് അവർക്ക് വേണ്ടി അങ്ങ് ചെയ്തവ ഞങ്ങൾ കേട്ടിട്ടുണ്ട്. പിതാക്കന്മാർ ഞങ്ങൾക്കത് വിവരിച്ചു തന്നിട്ടുമുണ്ട്. ജനതകളെ അങ്ങ് പിഴുതെറിഞ്ഞു. അങ്ങയുടെ ജനത്തെ നട്ടുവളർത്തി. രാജ്യങ്ങളെ അങ്ങ് ക്ഷയിപ്പിച്ചു. സ്വന്തം ജനത്തെ അങ്ങ് ഉറപ്പിച്ചു. സ്വന്തം വാളുകൊണ്ടല്ല അവർ ഭൂമി കൈവശമാക്കിയത്. സ്വന്തം ഭുജബലമല്ല അവരെ രക്ഷിച്ചത്. പ്രത്യുത അങ്ങയുടെ ബലത്തുകരവും ശക്തിയുമാകുന്നു. അങ്ങ് അവരിൽ സംപ്രീതനായിരുന്നു. അങ്ങയുടെ മൃഗപ്രസാദം അവർക്ക് ഭയമായി. യാക്കോബിന് രക്ഷ നൽകിയ ദൈവമേ, അങ്ങാണ് എന്റെ രാജാവായ ദൈവം. അങ്ങ് വഴിയായി ഞങ്ങൾ വൈരികളെ വീഴ്ത്തും. അങ്ങയുടെ നാമത്തിൽ അവരെ ചവിട്ടിത്താഴ്ത്തും. ഞങ്ങൾ ആശ്രയിക്കുന്നത് വില്ലിനെയല്ല, ഞങ്ങൾക്ക് രക്ഷ നൽകുന്നത് ആയുധവുമല്ല. വിരോധികളിൽ നിന്ന് അങ്ങ് ഞങ്ങളെ രക്ഷിച്ചു. ഞങ്ങളെ വെറുക്കുന്നവരെ ലജ്ജിപ്പിച്ചു. ദിവസം മുഴുവൻ ഞങ്ങൾ അങ്ങയെ സ്തുതിച്ചു. എന്നും അങ്ങയുടെ നാമം പ്രകീർത്തിച്ചു. ഇപ്പോൾ അങ്ങ് ഞങ്ങളെ വിസ്മരിച്ചു. ഞങ്ങൾ ലജ്ജിതരാകാൻ ഇടയാക്കിയല്ലോ. ഞങ്ങളുടെ സൈന്യത്തോടൊപ്പം അങ്ങ് പുറപ്പെട്ടില്ല. പിന്തിരിഞ്ഞോടാൻ ഞങ്ങൾക്ക് ഇടവരുത്തി. ശത്രുക്കൾ ഞങ്ങളെ കൊള്ളയടിച്ചു. കൊലയ്ക്കുള്ള ആടുകളെ പോലെ അങ്ങ് ഞങ്ങളെ അവർക്ക് നൽകി. ജനതകൾക്കിടയിൽ ഞങ്ങളെ ചിതറിച്ചു. സ്വന്തം ജനത്തെ വിലയില്ലാതെ വിറ്റു. അവരുടെ വില അങ്ങ് വർദ്ധിപ്പിച്ചില്ല. അയൽക്കാർക്ക് ഞങ്ങളെ പരിഹാസ വിഷയമാക്കി. ചുറ്റുമുള്ളവർക്ക് ആക്ഷേപപാത്രമാക്കി.
ജനതകളുടെ മധ്യത്തിൽ ഞങ്ങളെ പഴമൊഴിയാക്കി, ജനപദങ്ങൾക്കിടയിൽ അവഹേളിതരാക്കി. ദിവസം മുഴുവൻ ഞാൻ അപമാനിതനാകുന്നു, ലജ്ജ എന്റെ മുഖം ആവരണം ചെയ്തു. നിന്ദകന്റെയും ദൂഷകന്റെയും സ്വരമുയർന്നു, പ്രതികാരം ചെയ്യുന്ന ശത്രു എന്റെ മുൻപിൽ. ഇതെല്ലാം ഞങ്ങൾക്ക് സംഭവിച്ചു, എങ്കിലും ഞങ്ങൾ അങ്ങയെ മറന്നില്ല. അങ്ങയുടെ ഉടമ്പടി ഞങ്ങൾ ലംഘിച്ചില്ല, പിന്നോട്ട് ഞങ്ങൾ തിരിഞ്ഞില്ല, അങ്ങയുടെ മാർഗത്തിൽ നിന്ന് മാറിയുമില്ല. വീണ്ടും അങ്ങ് ഞങ്ങളെ എളിമപ്പെടുത്തി മരണത്തിന്റെ നിഴലിൽ മൂടിക്കളഞ്ഞു. എന്നിട്ടും അങ്ങയുടെ നാമം ഞങ്ങൾ വിസ്മരിച്ചില്ല, അന്യദേവന്മാരുടെ നേർക്ക് കൈനീട്ടിയില്ല. ഇതെല്ലാം പരിശോധിക്കുന്നത് ദൈവമാകുന്നു, ഹൃദയവിചാരങ്ങൾ അവിടുന്ന് അറിയുന്നു. അങ്ങേ പ്രതി അനുദിനം ഞങ്ങൾ വധിക്കപ്പെടുന്നു, അറക്കാനുള്ള ആടുകളെ പോലെ ഗണിക്കപ്പെടുന്നു. കർത്താവേ, ഉണരണമേ, ഉറങ്ങരുതേ, ഞങ്ങളെ ഓർക്കണമേ, മറക്കരുതേ. തിരുമുഖം ഞങ്ങളിൽ നിന്ന് തിരിക്കരുതേ, ഞങ്ങളുടെ താഴ്ചയും ഞെരുക്കവും മറക്കരുതേ. പൂഴിയോളം ഞങ്ങൾ താണിരിക്കുന്നു, ഉദരം നിലത്തൊട്ടിൽ ചേർന്ന് പോയി. കർത്താവേ, കാരുണ്യപൂർവ്വം എഴുന്നേൽക്കണമേ, ഞങ്ങളെ സഹായിച്ച് രക്ഷിക്കണമേ. എന്റെ ഹൃദയമേ, നല്ല വചനങ്ങൾ പുറപ്പെടുവിക്കുക. എന്റെ പ്രവൃത്തികൾ ഞാൻ രാജാവിനോട് പറയും. എന്റെ നാവ് സമർത്ഥനായ കവിയുടെ തൂലികയാകുന്നു. മനുഷ്യപുത്രരിൽ നീ ഏറ്റവും കോമളനാകുന്നു, നിന്റെ അധരത്തിൽ കാരുണ്യം തുളുമ്പി നിൽക്കുന്നു. ദൈവം നിന്നെ എന്നേക്കും അനുഗ്രഹിച്ചിരിക്കുന്നു. ധീരയോദ്ധാവേ, അരയിൽ വാൾ ധരിക്കുക, മഹിമയും സ്തുതിയും അണിയുക. നിന്റെ മഹത്വം വിജയം വരിക്കും. സത്യവചനത്തിലും നീതിമാർഗത്തിലും നീ ചരിക്കുക, നിന്റെ പ്രമാണം ഭീതിതമായ വലങ്കൈയിലാകുന്നു. നിന്റെ അസ്ത്രങ്ങൾ മൂർച്ചയുള്ളവയാകുന്നു, ശത്രുനിരയുടെ ഹൃദയത്തിൽ അവ തുളച്ചു കയറും. ജനതകൾ നിന്റെ കാൽച്ചുവട്ടിൽ പതിക്കും. ദൈവത്തിന്റെ സിംഹാസനം ശാശ്വതമാണ്, അവിടുത്തെ രാജകീയ ചെങ്കോൽ നേരുള്ളതാണ്. നീ നീതിയെ സ്നേഹിച്ചു ദുഷ്ടതയെ ദ്വേഷിക്കുകയും ചെയ്തു. തന്മൂലം സ്നേഹിതരെക്കാൾ ഉപരിയായി ആനന്ദത്തിന്റെ തൈലത്താൽ ദൈവം നിന്നെ അഭിഷേകം ചെയ്തു. ചന്ദനവും മീറയും കുന്തിരിക്കവും കൊണ്ട് നിന്റെ വസ്ത്രമെല്ലാം സുരഭിലമായിരിക്കുന്നു. നിന്റെ മന്ദിരം എത്രയോ വിശിഷ്ടം, അവിടെ എത്രയോ പേർ നിനക്ക് ആനന്ദമേകുന്നു. രാജകുമാരി മഹിമയോടെ നിൽക്കുന്നു, ഓഫീർ പൊന്നണിഞ്ഞ മഹാറാണി വലതുവശത്ത്. എന്റെ പുത്രി, ശ്രദ്ധിച്ചു കേൾക്കുക, നിന്റെ ജനത്തെയും പിതൃഗ്രഹത്തെയും നീ മറന്നു കളയുക. അപ്പോൾ രാജാവ് നിന്റെ അഴകിൽ ആകൃഷ്ടനാകും, അവനാണ് നിന്റെ നാഥൻ, അവനെ നമിക്കുക. സോർ നിവാസികൾ നിന്നെ ആദരിക്കും, സമ്പന്നർ നിനക്ക് കാഴ്ചയർപ്പിക്കും, അവർ നിന്റെ സമൃദ്ധി തേടും. രാജപുത്രിയുടെ അഴകെല്ലാം ആന്തരികമാകുന്നു, അവളുടെ മേലങ്കി പൊന്നു പൊതിഞ്ഞതാകുന്നു. വിലയേറിയ കാഴ്ചകളുമായി രാജാവിനെ അവൾ സന്ദർശിക്കും. തോഴികളായ കന്യകമാർ അവളെ അനുഗമിക്കും, അവർ ഉല്ലാസഭരിതരായി രാജകൊട്ടാരത്തിൽ പ്രവേശിക്കും. നിന്റെ പിതാക്കന്മാരുടെ സ്ഥാനത്ത് പുത്രന്മാർ അവരോധിക്കപ്പെടും. നീ അവരെ ഭൂമിയിലെങ്ങും അധിപതികളായി വാഴിക്കും. എല്ലാ തലമുറകളും നിന്റെ നാമം അനുസ്മരിക്കും, ജനതകളിൽ നിന്നും നിന്നെ സ്തുതിക്കും. ദൈവമേ, അങ്ങ് ഞങ്ങളുടെ ശക്തമായ അഭയസ്ഥാനമാകുന്നു, ക്ലേശകാലത്ത് ഞങ്ങളുടെ സഹായകനാകുന്നു. അങ്ങ് ഇപ്പോഴും ഞങ്ങളോടൊത്തുണ്ട്. ഭൂമി കുലുങ്ങിയാലും ആഴിയുടെ അടിത്തട്ടിൽ മലകൾ ഇളകിയാലും ഞങ്ങൾ ഭയപ്പെടുകയില്ല. സമുദ്രജലം ഇളകി മറിഞ്ഞാലും അതിന്റെ ശക്തിയാൽ മലകൾ കുലുങ്ങിയാലും ഞങ്ങൾ ഭയപ്പെടുകയില്ല. നീർച്ചാലുകൾ ദൈവനഗരത്തിന് ആനന്ദം പകരുന്നു, അത്യുന്നതന്റെ വാസസ്ഥലം പരിശുദ്ധമാകുന്നു. ദൈവം അതിനുള്ളിലുണ്ട്, അത് ഇളകുകയില്ല.
പ്രഭാതവേളയിൽ ദൈവം അതിനെ സഹായിക്കും. ജനതകൾ പരിഭ്രമിക്കുന്നു, രാജ്യങ്ങൾ ഇളകുന്നു. അവിടുന്ന് ശബ്ദമുയർത്തുന്നു, ഭൂതലം വിറകൊള്ളുന്നു. ശക്തനായ കർത്താവ് നമ്മോടുകൂടെ, യാക്കോബിന്റെ ദൈവം നമ്മുടെ സഹായകന്. വരുവിൻ, ദൈവത്തിന്റെ പ്രവൃത്തികൾ കാണുവിൻ. അവിടുന്ന് ഭൂമിയിൽ അത്ഭുതങ്ങൾ ചെയ്യുന്നു. ഭൂമിയുടെ അതിർത്തികളിൽ നിന്ന് അവിടുന്ന് യുദ്ധങ്ങൾ ഇല്ലാതാക്കുന്നു. വില്ലുകൾ തകർക്കുന്നു, കുന്തങ്ങൾ ഒടിക്കുന്നു, രഥങ്ങൾ തീയിൽ ചുട്ടുകളയുന്നു. നിങ്ങൾ പിന്തിരിയുവിൻ, ഞാനാകുന്നു ദൈവമെന്ന് ഗ്രഹിക്കുവിൻ. ജനതകളിൽ ഞാൻ മഹത്വപ്പെടുന്നു, ഭൂമിയിൽ ഞാൻ ഉയർത്തപ്പെടുന്നു. ശക്തനായ കർത്താവ് നമ്മോടുകൂടെ, യാക്കോബിന്റെ ദൈവം നമ്മുടെ സഹായകന്. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിമുതൽ എന്നേക്കും ആമേൻ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ. ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഞങ്ങളുടെ പ്രാർത്ഥനകൾ അങ്ങേ പ്രസാദിപ്പിക്കട്ടെ. അങ്ങയുടെ അനന്തകാരുണ്യത്താൽ ഞങ്ങളുടെ യാചനകൾക്ക് എല്ലായ്പ്പോഴും ഉത്തരമരുളണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും ആമേൻ. നിങ്ങൾ ഇവയ്ക്ക് സാക്ഷികളാണ്. മൂന്നാളുകളിൽ കുടികൊള്ളും ദൈവത്തിൻ തിരുവ്യക്തിത്വം ഉദ്ഘോഷിപ്പൂ ശ്ലീഹന്മാർ ലോകാന്തം വരെ എന്നാളും. കർത്താവേ, ദുഷ്ടരുടെ മോഹം സാധിച്ചു കൊടുക്കരുതേ. ദുഷ്ടനെ അനിശം തോൽപ്പിക്കാൻ ദാസർ ഞങ്ങൾക്കെന്നാളും നാഥാശക്തി തരേണം നീ സ്ലീഹന്മാർ തൻ പ്രാർത്ഥനയാൽ. കർത്താവേ, ഞങ്ങൾക്ക് സമാധാനം നൽകണമേ. നാഥാ, നിന്റെ സമാധാനം നാനാദിക്കിലും ഒരുപോലെ ശാന്തി കതിരൊളി തൂകട്ടെ, ദാസരിലെന്നും നിറയട്ടെ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. കിന്നര തന്ത്രികൾ മീട്ടി സദാ തിരുസഭ മോദാൻ പാടട്ടെ. താതനും അതുപോലാത്മജനും റൂഹായ്ക്കും സ്തുതിഗീതങ്ങൾ. കരുണാനിധിയാം കർത്താവേ, നിഞ്ജനതതിയിൽ കനിയണമേ. കാക്കണമേ നിന്നവകാശം, ശത്രുഗണത്തിൻ ദ്രോഹങ്ങൾ കാണുന്നവനെ സദയം നിൻ കൃപ നീവരിൽ ചൊരിയണമേ. നിന്നുടെ കൃപയും നന്മകളും ഏറ്റുപറഞ്ഞതിമോഹരമാം സ്തുതിഗീതങ്ങൾ പാടിയിടാൻ പരിപാലനമാം കോട്ടകളാൽ ദാസരി നിതരാം കാക്കണമേ. കരുണാമയനാം കർത്താവേ, ഭരണാധിപരും വൈദികരും ശാന്തിയിലൊന്നായി പുലരട്ടെ. സ്നേഹത്തിൽ നിലനിൽക്കട്ടെ. ആയോധനവും ശത്രുതയും ഭൂവിൽ നിന്നൊഴിവാകട്ടെ. ഒരുമയുടങ്ങൈ വാഴ്ത്തിടാൻ. കർത്താവേ, ശോമിശിഹായേ, നിന്നെ വഹിച്ചൊരു മാതാവിൻ പ്രാർത്ഥനയാലെ കനിവോടെ തിന്മകളാലെ കലുഷിതമാ ഭൂവിൽ ശാന്തി വിതയ്ക്കണമേ. ഞങ്ങളെ നിർമ്മലരാക്കണമേ. ഭാരതഭൂവിൽ സ്ലീഹായാം മാർത്തോമായി ഞങ്ങൾക്കായി നാഥനുടർത്ഥന ചെയ്യണമേ. നിന്നോടൊപ്പം സുതരെല്ലാം ദത്തവകാശം സ്വർഗത്തിൽ നേടാനർഹത കൈവരുവാൻ. ഈശോനാഥ, നിൻ പ്രിയരാം ദിവ്യന്മാരും സാക്ഷികളും സ്ലീഹന്മാരും പ്രേക്ഷിതരും മൽപ്പാന്മാരും നീതിയഴും ധന്യരുമെന്നും ഞങ്ങൾക്കായി
യാചിക്കട്ടെ കരുണയ്ക്കായി. സത്കർമ്മികളാം സകലർക്കും പ്രതിഫലമേകും സുദിനത്തിൽ നിൻ പ്രിയരൊപ്പം ചേർന്നിടാൻ അവരോടൊപ്പം സമ്മാനം കൈക്കൊണ്ടിടാൻ സ്തുതി പാടാൻ യോഗ്യത ഞങ്ങൾ കേൾക്കണമേ. നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ. ഞങ്ങളുടെ കർത്താവായ ദൈവമേ, മാലാഖമാർ അങ്ങയെ സ്തുതിക്കുകയും മനുഷ്യരങ്ങയെ പുകഴ്ത്തുകയും സൃഷ്ടികളെല്ലാം അങ്ങയെ ആരാധിക്കുകയും ചെയ്യട്ടെ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും ആമേൻ. പൗലോസ്ലിഹ കൊളോസസിലെ സഭയ്ക്ക് എഴുതിയ ലേഖനം 2-ാം അധ്യായം 16 മുതലുള്ള വാക്യങ്ങൾ. ഭക്ഷണപാനീയങ്ങളുടെ കാര്യത്തിൽ ആരും നിങ്ങളെ കുറ്റപ്പെടുത്താതിരിക്കട്ടെ. അതുപോലെ തന്നെ ഉത്സവങ്ങളുടെയും അമാവാസിയുടെയും സാപത്തിൻ്റെയും ആചരണത്തിലും ഇവയെല്ലാം വരാനിരിക്കുന്നവൻ്റെ വെറും പ്രതിച്ഛായകൾ മാത്രം. യാഥാർത്ഥ്യമാകട്ടെ ക്രിസ്തുവും. മായാദർശനങ്ങൾ വിശകലനം ചെയ്തുകൊണ്ട് കപടവിനയത്തിലും ദൈവദൂതന്മാരുടെ ആരാധനയിലും ആഭിമുഖ്യം കാണിക്കുന്ന ആളുകൾ നിങ്ങളെ വഞ്ചിക്കാതിരിക്കട്ടെ. അവർ ഭോഗാലാലസമായ മനസ്സോടുകൂടി വ്യർത്ഥമായി അഹങ്കരിക്കുന്നവരത്രേ. അവർ ശിരസിനോട് ഗാഠബന്ധം പുലർത്തുന്നില്ല. ശരീരം മുഴുവൻ സന്ധിബന്ധങ്ങളാലും സിരകളാലും പരിപുഷ്ടമാക്കപ്പെട്ടും കൂട്ടിയിണക്കപ്പെട്ടും ദൈവഹിതാനുസരണം പൂർണ്ണ വളർച്ച പ്രാപിക്കുന്നത് ഈ ശിരസിൽ നിന്നാണല്ലോ. നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി. നമുക്കെല്ലാവർക്കും അനുതാപത്തോടും ശ്രദ്ധയോടും കൂടെ നിന്ന് കർത്താവേ ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ എന്ന് അപേക്ഷിക്കാം. കർത്താവേ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ. സർവശക്തനും നിത്യനും ഉന്നതങ്ങളിൽ വസിക്കുന്നവനുമായ അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ. തന്നെ സ്നേഹിക്കുന്നവർക്കായി എല്ലാ നന്മകളും വിശ്വസ്തനായ അബ്രാഹാം വഴി വാഗ്ദാനം ചെയ്യുകയും തന്റെ പ്രിയപുത്രനിലൂടെ സ്വയം വെളിപ്പെടുത്തുകയും ചെയ്ത അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ. തിന്മയുടെ ഇരുളിൽ കഴിയുന്നവരെല്ലാം സത്യത്തിന്റെ വെളിച്ചത്തിലേക്ക് വരണമെന്ന് ആഗ്രഹിക്കുന്നവരായ അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ. ഏക സൃഷ്ടാവും സൃഷ്ടികളുടെ എല്ലാം പരിപാലകനും ഉജ്ജ്വല പ്രകാശത്തിൽ വസിക്കുന്നവനുമായ അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ. മിശിഹായുടെ സഭ മുഴുവന്റെ നല്ലവനായ ഞങ്ങളുടെ പരിശുദ്ധ പിതാവ് മാലയോ പാപ്പായും ഞങ്ങളുടെ സഭയുടെ പിതാവും തലവനുമായ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ മെത്രാപ്പൊലീത്തായും ഞങ്ങളുടെ അതിരൂപതാധ്യക്ഷനായ മാർ തോമസ് മെത്രാപ്പൊലീത്തായും ഞങ്ങളുടെ പിതാവും രൂപതാധ്യക്ഷനുമായ മാർ ജോസഫ് മെത്രാനെയും മറ്റെല്ലാ മെത്രാന്മാരെയും ആത്മീയ നന്മകൾ നൽകി അനുഗ്രഹിക്കണമെന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ. എല്ലാറ്റിനെയും കൃപാപൂർവ്വം ഭരിക്കുന്ന കാരുണ്യവാനായ അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ. സ്വർഗത്തെ സ്തുതിക്കപ്പെടുന്നവനും ഭൂമിയിൽ ആരാധിക്കപ്പെടുന്നവനുമായ അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ. ഞങ്ങളുടെ കർത്താവായ മിശിഹായേ, നിന്റെ രണ്ടാമത്തെ വരവിൽ ഞങ്ങളെ വിജയശ്രീലാളിതരാക്കുകയും നിന്റെ വിലയേറിയ രക്തത്താൽ നീ വീണ്ടെടുത്ത സഭയ്ക്ക് ശാന്തി പ്രദാനം ചെയ്യുകയും ഞങ്ങളുടെ മേൽ കരുണയായിരിക്കുകയും ചെയ്യണമേ. ആമേൻ. കാരുണ്യവാനായ കർത്താവേ, അങ്ങ് ഞങ്ങൾക്ക് ചെയ്ത എല്ലാ സഹായങ്ങൾക്കും അനുഗ്രഹങ്ങൾക്കുമായി ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. വിചാരത്താലോ വാക്കാലോ പ്രവർത്തിയാലോ ഉപേക്ഷയാലോ ഞങ്ങൾ ചെയ്ത പാപങ്ങളെല്ലാം ഞങ്ങളോട് പൊറുക്കുകയും അങ്ങയുടെ തൃക്കരങ്ങൾ നീട്ടി മക്കളായ ഞങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും